ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഡെലീഷ്യസ് ഡിഷസ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു ബേക്കറി ആയിട്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ 1 കപ്പ് മൈദയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു ബോളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നുള്ളുപ്പ്, വെള്ളം എടുത്തിട്ടുണ്ട്. കുറേശ്ശെ ചേർത്തിട്ട് നമുക്ക് എത്രത്തോളം വേണ്ടി വരുന്നത് നോക്കാം. നമുക്കിത് കൈ വെച്ചിട്ട് നല്ലോണം കുഴച്ചെടുക്കാം. കുറച്ച് നേരം ഇങ്ങനെ എടുക്കാം. കുറച്ച് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതൊന്ന് കയ്യിൽ കുറച്ച് തൂവി കൊടുത്താൽ മതി. ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം കൂടി തോന്നുകയാണെങ്കിൽ കുറച്ച് പൊടി ഇട്ടോട്ടോ. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അതെ, നമ്മള് ചപ്പാത്തിക്കൊക്കെ നോർമലി കുഴപ്പമില്ലേ, അതേ ഒരു പരുവത്തിലാക്കി എടുത്താൽ മതി. കുറച്ച് പൊടി ഇങ്ങനെ നമ്മൾ പരത്തണ സർഫേസ് തൂവി കൊടുക്കാം. നമ്മളിപ്പോൾ ഉണ്ടാക്കിയതോ വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇങ്ങനത്തെ ഒരു കുഴൽ യൂസ് ചെയ്തിട്ടാണ് പരത്തണത്. നിങ്ങള് വീട്ടിൽ ഇങ്ങനത്തെ കുഴലാണ് യൂസ് ചെയ്യാറ്? ഒന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ, മറക്കല്ലേ. പ്ലംബിങ്ങും വയറിങ്ങും ഒക്കെ കഴിയുമ്പോൾ അതേപോലത്തെ പീസുകൾ കിട്ടൂലോ. ഞങ്ങളത് വെക്കാറില്ല. ലവൊന്നല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. ലവ് പോലെ ഇവിടെ നോക്കുമ്പോ തോന്നുന്നില്ല. അതെ, ഞങ്ങളൊന്ന് ഇവിടെ ഒന്ന് നോക്കി. ഇത് ലവൻ ഇപ്പൊ പരത്തിയപ്പോ ഏകദേശം ഒരു ലവ് ഷേപ്പിൽ കേട്ടോ. അങ്ങനെ തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയെടുത്തോട്ടോ. ഇതൊന്നും ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാണ് കേട്ടോ അത്. ഒരേ 1 കപ്പ് മൈദ മാത്രം മതി. ഒരു പ്ലേറ്റ് നിറച്ച് പലഹാരമാണ് കേട്ടോ. അത് വെറുതെ പറയല്ല കേട്ടോ, അത് സീരിയസ് ആയിട്ട് പറയണത്. എങ്ങനെയെന്ന് ഇപ്പൊ നിങ്ങക്ക് ഞമ്മള് കാണിച്ചു ഏത് ഭാഷ? തൃശ്ശൂര്, മലപ്പുറം, പാലക്കാട് എല്ലാം കൂടി മിക്സ് ആയ ഭാഷയാണ് ഈ ഭാഷ. നമ്മളിത് ഇങ്ങോട്ട് പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മള് ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ പരത്തി എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു കത്തി യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കി എടുക്കാം കേട്ടോ. അതല്ലാന്ന് വെച്ചെങ്കിൽ നല്ല കുക്കി കട്ടറൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു സ്ക്വയർ ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെയൊക്കെ മാറ്റി കൊടുക്കുന്ന ഒരു നിർബന്ധമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. 1 കപ്പ് വെള്ളം ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് 1/2 കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് 2 ഏലക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. ചതച്ചത് പൊടി ഇല്ലാത്തതാണ് നമ്മൾ വെറുതെ അങ്ങനെ ചതച്ചിട്ട് കൊടുക്കാറുണ്ട്. ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. 2 മാത്രം ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ, അധികം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കൂടി ഇട്ടിട്ട് നമുക്ക് തിളപ്പിക്കാൻ വേണ്ടി നല്ലോണം തിളച്ചിട്ട് നമ്മുടെ പഞ്ചസാര 1 നൂൽ പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ ഇതേ സമയം തന്നെ ഞാനിവിടെ ഓയിൽ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ മൈദയുടെ മിക്സില്ലേ, അത് ഇതിലേക്ക് ഇങ്ങനെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ മൈദ നമുക്ക് വേവിച്ചെടുക്കണം. ഇതുവരെ നമ്മൾ വേവിച്ചിട്ടൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇട്ടിട്ട് വേവിച്ചിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യാനും വല്ലാണ്ട് അങ്ങനെ മറിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കരിഞ്ഞു പോകാണ്ടൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആക്കിയിട്ട് നല്ലോണം ഒരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഇത് കോരി മാറ്റാം കേട്ടോ.
എന്നിട്ട് അടുത്തതും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കോരിയെടുക്കുന്ന സമയത്ത് അത് നേരെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് ഒരു 2-3 സെക്കൻഡ് ഇതിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇത് കോരി മാറ്റണം കേട്ടോ. ഇങ്ങനെ ഷുഗർ സിറപ്പിൽ ഇട്ടില്ല എന്നുണ്ടെങ്കിലും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മൈദയും പഞ്ചസാരയൊക്കെ എപ്പോഴും ഉണ്ടാവില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിയാണ്. ഇങ്ങനെ ഷുഗർ സിറപ്പിൽ ഇട്ടിട്ട് കൊടുക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. കാരണം ഇതൊരു സ്വീറ്റ് ആയിട്ട് വരുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിഡ് പലഹാരമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടി കാണിക്കരുത് കേട്ടോ. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ആർക്കെങ്കിലും വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഉണ്ടെന്നൊന്ന് അറിയിച്ച് കൊടുക്കണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം കേട്ടോ. ഇനി ഇതുപോലത്തെ ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.